Hello all, welcome to GlitzIndia Fashions. I am Rosina Chimal. We will see Kurtis collections. I will show you pattern of Kurtis. Bookings site www.glitzindia.net site to book. Description link click the site. In the Kurtis fabric wrinkle rayon georgette fabric and flowy and rainy season use wash without iron പറ്റുന്ന നല്ലൊരു അറ്റയർ ആണ് വേഗം ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഇത് അത്യാവശ്യമായിരിക്കും കാരണം ഉള്ളത് പെട്ടെന്ന് ഒരു ദിവസം നമുക്ക് അയൺ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ അല്ലെങ്കിൽ വേഗം വാഷ് ചെയ്തെടുക്കണം എന്നുള്ള ഫാബ്രിക് ഉള്ളത് നല്ലതാണ് അപ്പോൾ അങ്ങനത്തെ കുറച്ച് കളക്ഷൻസ് ഇനിയിപ്പോൾ റെയിനി സീസൺ ആയതുകൊണ്ട് അങ്ങനത്തെ ടൈപ്പ് കുറച്ച് വന്നിട്ടുണ്ട് എന്നാൽ നല്ല കംഫർട്ടബിളും ആണ് കേട്ടോ ഫസ്റ്റ് കുർത്തി ഇതുപോലെ നല്ലൊരു കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത് ഇതിൻ്റെ പാറ്റേൺ ആണെങ്കിലും സിമ്പിൾ കോളനൊക്കെ വന്നിട്ട് ഇതുപോലെ ഒരു യോക്ക് കൊടുത്തിട്ട് ബട്ടൺ കൊടുത്തേക്കാണ് സ്ലീവ്സിൽ പ്ലെയിൻ ആയിട്ട് സ്ലിറ്റ് ഇല്ല സ്ട്രെയിറ്റ് കട്ട് ആയിട്ട് വിത്തൗട്ട് ലൈനിങ് വന്നിരിക്കുന്നത് 850 ആണ് റേഞ്ച് ആ ഒരു റേഞ്ചിൽ നല്ലൊരു അറ്റയറാണ് കേട്ടോ ഇതുപോലെ നല്ല ലോങ് ആയിട്ടാണ് ചെയ്തേക്കുന്നത് നിങ്ങൾക്ക് ഒരു ആങ്കിൾ ലെങ്ത്തിൻ്റെ കൂടെ വേണമെങ്കിൽ പെയർ ചെയ്യാം സ്ട്രെയിറ്റ് പാൻറ്റ് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന പോലെ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ കൂടെ ഇട്ടാലും നല്ലതാണ് അല്ലെങ്കിൽ ഒരു നീ ലെങ്ത് ഒരു ലെഗിൻസോ അല്ലെങ്കിൽ ആങ്കിൾ ലെങ്ത്തോ അല്ല നീ ലെങ്ത്തിൽ എന്തെങ്കിലും ഒരു പാൻറ്റ് പെയർ ചെയ്തിട്ട് നിങ്ങൾക്കൊരു ഫ്രോക്ക് പോലെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു പാറ്റേണാണ് 38 to 44 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഔട്ട്ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് സറ്റിൽ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കോളനൊക്കെ വന്നിട്ട് ഇതുപോലെ 3 ബട്ടൺ കൊടുത്തിട്ടുണ്ട് സിമ്പിൾ എലഗൻ്റ് ആയിട്ടുള്ള പാറ്റേൺ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു എലൈൻ ടൈപ്പ് കുർത്തിയാണ് ഇങ്ങനെയാണ് നെക്ക് പാറ്റേൺ സിംപ്ലി ഒരു യോക്ക് കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയുള്ള പാറ്റേൺ 850 ആണ് റേഞ്ച് വരെ ബാക്ക് പോർഷൻ ഇതുപോലെ സ്ട്രെയിറ്റ് കട്ടായിട്ട് നല്ല ഷേപ്പിൽ നന്നായിട്ട് കിടക്കും നിങ്ങൾക്ക് ഇപ്പം ഞാൻ വേറെ ഏതൊക്കെയാണ് 38 സൈസാണ് ലൂസ് ഫിറ്റ് വേണമെന്നാണെങ്കിൽ 40 സൈസ് ഓപ്റ്റ് ചെയ്ത് നെക്സ്റ്റ് സൈസ് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യുക കേട്ടോ ഞാൻ വീഡിയോസിൽ പറയാറുള്ള പോലെ ആംപിറ്റ് മെഷർ ചെയ്തിട്ട് അതിൻ്റെ ഡബിൾ എടുത്തിട്ട് എടുക്കുക കേട്ടോ ഇങ്ങനെയാണ് ഔട്ട്ലുക്ക് വരെ 38 to 44 സൈസാണ് അവൈലബിൾ നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് എല്ലാം നല്ല നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത് ഇങ്ങനെ ഫ്ലെയർഡ് ആയിട്ട് കിടക്കുന്ന പാറ്റേൺ നല്ല കംഫർട്ടബിൾ ആയിട്ടോ വെയർ ചെയ്യാനായിട്ട് ഇടുമ്പോൾ നമുക്കറിയാമല്ലോ 850 ആണ് റേഞ്ച് വരെ 38 to 44 സൈസാണ് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ഇതുപോലെ നല്ലൊരു സിമ്പിൾ യോക്ക് കൊടുത്തിട്ട് ഇതുപോലെ നെക്ക് കോളർ വന്നിട്ടുള്ള പാറ്റേൺ സിംപ്ലി നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്നൊരു പാറ്റേൺ വിത്തൗട്ട് ലൈനിങ് ആണെങ്കിൽ ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ വേഗം വാഷ് ചെയ്തെടുത്തിടാൻ പറ്റുന്നൊരു ഫാബ്രിക് 850 ആണ് റേഞ്ച് ഔട്ട്ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ നല്ലൊരു പാറ്റേൺ ആണ് ഇത് പാറ്റേൺ നല്ലതാണ് നല്ല കംഫർട്ടബിളാണ് വെയർ ചെയ്യാനായിട്ട് എയർലൈനായിട്ട് വരുന്ന കുർത്തിയാണ് ഇതുപോലെ നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത് 850 ആണ് റേഞ്ച് ഫ്രണ്ട് പോർഷൻ ഇതുപോലെ നല്ല ലോങ് ആയിട്ട് ചെയ്തേക്കുന്നത് നല്ല ലെങ്ത്തിൽ നിങ്ങൾക്ക് വേറെ ഫ്രോക്ക് പോലെ വേണമെങ്കിൽ വേറെ കേട്ടോ വിത്തൗട്ട് ലൈനിങ് ആണ് ബാക്ക് പോർഷൻ ഇതുപോലെ 38 40 42 and 44 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഔട്ട്ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് നെക്സ്റ്റ് വൺ വരുന്നത് ഇതുപോലെ നല്ലൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത് ഒരു ഗ്രേപ്പ് വൈനും ലാവൻഡറൊക്കെ ചേർന്നിട്ടുള്ളൊരു കോമ്പിനേഷൻ നല്ല ഭംഗിയുള്ള പാറ്റേൺ സ്ലിറ്റഡ് സ്ട്രെയിറ്റ് കട്ട് ആയിട്ടുള്ള കുർത്തിയാണ് നെക്കിൽ സിംപ്ലി ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് വി പാറ്റേൺ അതിൽ ത്രെഡ് വർക്ക് വന്നേക്കാം നല്ല ഭംഗിയുള്ളൊരു വർക്കുമാണ് ചെയ്തേക്കുന്നത് സ്ലീവ്സിൽ അതുപോലെ തന്നെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ആ ഒരു വർക്ക് പോയിട്ടുണ്ട് രണ്ട് സ്ലീവ്സിലും നല്ല ക്യൂട്ടായിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ 1049 ആണ് റേറ്റ് സ്ലിറ്റഡ് സ്ട്രെയിറ്റ് കട്ടാണ് ഫാബ്രിക്കും വന്നിരിക്കുന്നത് ഭയങ്കര ഒരു സോഫ്റ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള ഫാബ്രിക്കാണ് നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാം ഇങ്ങനെയാണ് ഔട്ട്ലുക്ക് വരിക 38 to 44 സൈസാണ് അവൈലബിൾ നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് നെക്ക് പാറ്റേൺ ഇതുപോലെ സിമ്പിൾ എലഗൻ്റ് ആയിട്ടുള്ള വി നെക്ക് വന്നിട്ട് ത്രെഡ് വർക്ക് ചെയ്തേക്കുന്നത് സ്ലീവ്സിൽ അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വർക്ക് രണ്ട് സ്ലീവ്സിലും വന്നിട്ടുണ്ട് നല്ലൊരു കളർ കോമ്പിനേഷനുമാണ് സ്ലിറ്റഡ് സ്ട്രെയിറ്റ് കട്ടാണ് കുർത്തി വന്നിരിക്കുന്നത് 1049 ആണ് റേറ്റ് വരിക നല്ല ഭംഗിയുള്ള പാറ്റേൺ ഇതുപോലാണ് പാറ്റേൺ വരുന്നത് നല്ല രസമുള്ള വർക്ക് സ്ലീവ്സിലും ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട് നല്ല രസമാണ് കാണാനായിട്ട് സ്ട്രെയിറ്റ് കട്ടായിട്ട് വന്നിട്ടുള്ള കുർത്തി 38 40 42 and 44 സൈസാണ് അവൈലബിൾ ഔട്ട്ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു റയോൺ ലിവ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കുർത്തിയാണ് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത് നെക്ക് പാറ്റേൺ കോളനൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ലൂപ്സ് പോലെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ഇതേപോലെ സ്ലീവ്സിന് എൻഡിൽ അതുപോലെ തന്നെ ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ട് സിംപ്ലി സ്റ്റിറ്റഡ് നല്ല കംഫർട്ടബിൾ റയോൺ ലിവ അറിയാമല്ലോ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാം 949 ആണ് റേറ്റ് ഇതാണ് നെക്കിൻ്റെ ഔട്ട്ലുക്ക് വരെ ഇതുപോലെ സ്ട്രെയിറ്റ് കട്ട് സ്ലിറ്റഡ് വിത്ത് ലൈനിങ്ങോടുകൂടി വന്നിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കുർത്തിയാണ് അപ്പോൾ ഇതാണ് കളക്ഷൻസ് ഇതിൽ ഏതെങ്കിലും വേണമെന്നാണെങ്കിൽ സൈറ്റ് തന്നെ ബുക്ക് ചെയ്യുക വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക താങ്ക് യു സോ മച്ച് സീ ഇൻ വിത്ത് അതർ വീഡിയോ